എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്നത് ആണല്ലോ. പിന്നെ പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് പ്രത്യേകം പറയണം. കാരണം നമ്മുടെ 46-ാമത്തെ യാത്രയാണ്. ഞാനൊക്കെ ഒരു അതിനു മുമ്പ് ഒരു 10-30 യാത്രയിലൊക്കെ ഇങ്ങനെ കിച്ചണിലെ ചാർജായിട്ട് പ്രവർത്തിച്ചേക്കണതാ, കിച്ചണിലെ ചാർജായിട്ട് പ്രവർത്തിച്ചേക്കണതാ. അപ്പോൾ അത് അതിൻ്റെ പേര് പോരായ്മകൾ പറയണത് ഇപ്പോഴും നല്ലതാ. കാരണം അത് തിരുത്തപ്പെടണം. അത് എവിടെയൊക്കെ എന്തൊക്കെ ഉള്ളെന്ന് നമുക്ക് ഓരോ മറ്റൊക്കെ കിട്ടും. പിന്നെ ഈ പോരായ്മകൾ എന്ന് പറയണത് നമ്മുടെ ഈ ആചാരം എന്ന് പറയണതൊക്കെ ഓരോരുത്തരുടെ ഇങ്ങനെ ഈ ബ്രദർ പറഞ്ഞ മാതിരി സ്പോൺസറിങ്ങിലൊക്കെ ആചാരങ്ങൾ ഇങ്ങനെ അല്ല നമ്മുടെ കൂട്ടായ്മയുടെ എല്ലാം ദൈവത്തിന്റെ ദാനമാ, എല്ലാം ദാനമാ. ആരും പ്രതിഫലം കൂടാതെ ഓരോരുത്തര് സ്പോൺസർ ചെയ്ത് തന്ന് നമ്മള് അത് അത് ഇതിനൊന്നും പ്രത്യേക വ്യക്തിന്നില്ല. കിച്ചണിൽ ആകാരത്തിന്റെ ആളെന്ന് പറയാൻ ഇതിൽ ആരുമില്ല. നമ്മളൊക്കെയാ. അങ്ങനെയാ ഞങ്ങൾ ഈ ശുശ്രൂഷ മുമ്പോട്ട് കൊണ്ടുപോണത്. ഈ ഞങ്ങളൊക്കെയാന്ന് പറയണത് എന്തിനാണെന്നറിയാമോ? അപ്പൊ പിന്നെ നിങ്ങൾ ആരും കുറ്റം പറയില്ലല്ലോ. പറയാൻ പറ്റ എന്റെയാന്ന് പറഞ്ഞാൽ കുറ്റം പറയും, നമ്മുടെയൊക്കെയാന്ന് പറഞ്ഞാൽ ഒരു കുറ്റം പറയില്ല. നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു ദൈവിക മർമ്മ അത്. നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെ തന്നെ വേണം. ഭാര്യയും ഭർത്താവും കൂടെ പറഞ്ഞാൽ ഇത് ഞാൻ നമ്മുടെയാന്ന് പറയണം. എന്റെയാന്ന് പറഞ്ഞാൽ അവിടെ കലകൊണ്ട് ഇല്ല ശരിയല്ലേ. ഞങ്ങളുടെയാന്ന് പറഞ്ഞാൽ അവിടെ കലകൊണ്ടാവില്ല. കാരണം ഞങ്ങൾ പങ്കാളികളാണ്. ഞങ്ങള് അത് നമ്മുടെ ജീവിതത്തിൽ ഏത് മേഖലയിലാണെങ്കിലും അത് വേണം. ഞാൻ ഒറ്റയ്ക്ക് ഞാൻ എന്ന് പറയുന്നത് ഒരു അഹങ്കാരത്തിന്റെ വാക്കാ. അത് ഞാൻ മരിക്കണം, എന്നാലേ ഈശോയ്ക്ക് നമ്മളിൽ ജീവിക്കാൻ പറ്റുള്ളൂ. ഞാൻ മരിക്കണം, ഞാൻ മരിച്ചാൽ എന്നിൽ ഈശോയ്ക്ക് ജീവിക്കാം. ഞാൻ എന്ന് പറഞ്ഞ ഇവിടെ ചില ഞാൻമാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് തിന്മ തന്നെ ഒരു പ്രേരണയാ, തിന്മ കടന്നു തന്നെ പ്രേരണയാ. എന്തൊക്കെ നമ്മൾ നന്മയുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ എവിടെയുണ്ടോ അവിടെ കലകൊണ്ട്, അവിടെ കലകൊണ്ട്. ഞങ്ങള് നമ്മളൊക്കെ വന്നാൽ അവിടെ കലകൊല്ല. കാരണം അത് കൂട്ടായ്മയാ, അത് ഈശോയുടെ ചേർന്നുള്ള. അങ്ങനെയുള്ള മക്കൾക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്കൊക്കെ ഞാൻ എന്റെ ഞാൻ ഞങ്ങളുടെ അതൊക്കെ വന്ന് വേദനകൾ ഉണ്ടാക്കും. പിന്നെ ഈ യാത്ര ആദ്യം ഞാൻ കഴിഞ്ഞ പരിചയപ്പെടുത്തലും പറഞ്ഞു, വലിയ അനുഗ്രഹപ്രദമായ ഒരു യാത്രയാണ്. കാരണം കുറെ സഹനങ്ങൾ ഏറ്റെടുക്കാൻ നമ്മുടെ കൂട്ടായ്മയുടെ നേതൃത്വ നിര തയ്യാറായതിന്റെ വലിയൊരു അനുഗ്രഹം കിട്ടും. പിന്നെ അൽഫോൻസമ്മ എന്ന് പറയുന്ന ചെറിയ ആളല്ല, സഹന പുത്രി. സഹനത്തിന് ഈശോയുടെ സന്നിധിയിൽ വിലയുള്ളൂ, സഹനത്തിന് വിലയുള്ളൂ. നമുക്കൊക്കെ സഹനമുണ്ട്, പക്ഷേ നമ്മളൊക്കെ അത് പട്ടപൂജയാക്കുക പരാതി കൊണ്ട്. അമ്മ എവിടെയെങ്കിലും പരാതി കുറഞ്ഞ് കേട്ടിട്ടുണ്ടോ? പരാതി കുറഞ്ഞ് കേട്ടിട്ടുണ്ടോ? നമ്മളിപ്പോ പോയ അമ്മ എവിടെയെങ്കിലും പരാതി പറയുന്നുണ്ടോ? ഇതാ കർത്താവിന്റെ ദാസിന്ന് ഏത് മരണത്തിന്റെ മുമ്പിലും അമ്മക്ക് പറയാനതുള്ളൂ, ഇതാ കർത്താവിന്റെ ദാസി ഒന്ന് പറഞ്ഞു നോക്കിയേ. അപ്പൊ ഈശോയ്ക്ക് നമ്മളെ ഇടുക്കും, നമ്മുടെ എല്ലാ കാര്യങ്ങളും, ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങള് 100% അത് തന്നെ. നോർത്ത് പരാജയങ്ങളില്ല എന്നല്ല, ഈ പോരായ്മകളില്ല എന്നല്ല ഈ പറയണത്. ഒരിക്കലും നമ്മള് പൂർണ്ണരായിട്ട് ആരുമില്ല. കുറവുകൾ ഉണ്ടെന്ന് അംഗീകരിക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ മാനസാന്തരം. നമുക്കൊക്കെ പറ്റിയേക്കണത് നമുക്കെല്ലാം തികഞ്ഞോ പോരായ്മകളില്ല എന്നുള്ളൊരു തോന്നല് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നമ്മൾ പരാജയപ്പെട്ടു. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. അവിടെ മാനസാന്തരം ഉണ്ടാവില്ല. പാപിക്കല്ലേ മാനസാന്തരപ്പെടാൻ പറ്റുള്ളൂ അല്ലേ? പാപം എന്നിലുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞാലാണ് ഒരു മാനസാന്തരം ഉണ്ടാവുള്ളൂ. അതില്ലെങ്കിൽ ആർക്കും മാനസാന്തരം ഉണ്ടോ? ഞാൻ ചെയ്യുന്നത് 100% ഓക്കെ എന്ന് ചിന്തിക്കുന്ന മനുഷ്യന് ആ വ്യക്തിക്ക് ഒരിക്കലും മാനസാന്തരം ഉണ്ടാകത്തില്ല. കാരണം പാപമില്ലാത്ത ആരും ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ല. പാപമില്ലാത്ത ഒറ്റ മക്കളില്ല. അതുണ്ടായിരുന്നതിന് നമ്മളൊക്കെ ഇങ്ങോട്ട് കൂടി കുരിശേല് പറിച്ചു. അതിനോട് പിന്നെ പ്രാർത്ഥിക്കുക. ആ വഴികള് ഒരു മാനസാന്തര അനുഭവം, ഒരു പുതിയ സൃഷ്ടിയാവലൊക്കെയാണ് നമ്മുടെ ഈ യാത്രയും കൊണ്ട് ആഗ്രഹിക്കുന്നത്. ആഹാരത്തെ പറ്റി പറഞ്ഞ് അതുകൊണ്ട് മാറിപ്പോണോ? ആഹാരമൊക്കെ നമ്മൾ ഇന്ന് ഈ യാത്രയില് എല്ലാ ആഹാര വസ്തുക്കളും പല മക്കളുടെ സ്പോൺസറിങ്ങും പിന്നെ നമ്മുടെ ഇതിൽ നിന്നുള്ള ആ വരുമാനത്തിന്റെ ഒരു അംശവും, നമുക്ക് കാള മോരുകറിയൊക്കെ സ്പോൺസർ ചെയ്ത് പാലൊക്കെ തന്ന് തൈര് തന്ന കുടുംബം മക്കളുണ്ട് ഇതിനകത്തുണ്ട് അവർ. അതുപോലെ തന്നെ എല്ലാ യാത്രകളിലും ബ്രദർ പറഞ്ഞ മാതിരി
വിധവയുടെ കൊച്ചു കാച്ചാണ് നമ്മുടെ ഈ സന്തോഷത്തിന്റെ. നിങ്ങൾക്ക് ആഹാരം കഴിച്ചിട്ടായിരിക്കും അങ്ങനെ തീരെ മോശമായിട്ട് തോന്നാത്തതിന് കാരണം ഇതാ, ഇതൊരു കൂട്ടായ പങ്കുവയ്പ്പ, ഒരു കൂട്ടായ പങ്കുവയ്പ്പ. അതാ ഈ കടന്നു വന്ന ഓരോ മക്കളും തന്നെ ഇതിലൊരു വ്യക്തിയുടെ കഴിവല്ല, ഈശോ പ്രവർത്തിക്കുന്നതിന്റെ ഒരു ഫലമാണ് നമ്മൾ അനുഭവിച്ച. അത് നമ്മുടെ ശുശ്രൂഷകളും അത് തന്നെ, ഈശോ പ്രവർത്തിക്കുന്നതിന്റെ ചില അടയാളങ്ങളും അനുഭവങ്ങളും നമ്മുടെ എല്ലാം, നമ്മുടെ ഈ കൂട്ടായ്മയുടെ വിജയം അതാ. ഒരു കൂട്ടായ്മയുടെ പങ്കുവയ്ക്കലാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതിലൊരിക്കലും ഈശോ പ്രസാദിക്കാതിരിക്കില്ല. ഈശോ പറഞ്ഞേക്കണ എന്താ, ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷകളൊക്കെ, ഈ ചെറിയവന്മാരാണ് നിങ്ങളൊക്കെ, നമ്മളൊക്കെ ഈ ഇരിക്കുന്നതൊക്കെ ഇതിനു വേണ്ടി ചെയ്യുമ്പോ അത് മോശമായ ആ മോശം ആരുടെയാ? ഒരു വ്യക്തി ചെയ്ത വ്യക്തിയുടെ ആവും, ഇത് ഈശോയുടെ ആവും. അവിടെ ഒരിക്കലും മോശം എന്ന് പറയും. കഴിഞ്ഞ നമ്മുടെ 46 യാത്രയിലും ഇതുവരെ ഒന്നിനും കുറവില്ലാതെ ദൈവം എന്ത് കുറവ് വന്നാലും ആ കുറവൊരു മനോഹാരിതയാക്കും, ആ കുറവൊരു വിജയാക്കുന്ന്. കാനായിലെ കല്യാണം വീട്ടില് വീഞ്ഞു തീർന്നില്ലെങ്കിൽ അവിടെ ഈശോയ്ക്ക് അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റുമോ? പറ്റുമായിരുന്നോ? അപ്പൊ ആ കുറവുകൾ നമ്മുടെ ജീവിതത്തിന്റെ പരാജയങ്ങളാണ് നമ്മുടെ വിജയങ്ങൾ. പരാജയങ്ങളാണ് വിജയങ്ങൾ, സഹനങ്ങളാണ് വിജയങ്ങൾ. സഹനം വിജയം തന്നെയാ, സഹനം വിജയം തന്നെയാ. ഈശോ കുരിശിൽ സഹനത്തിന്റെ പൂർണ്ണതയിൽ എത്തിയിട്ടാ മൂന്നാം ദിവസം ഉയർത്ത്. നമ്മുടെ സഹനങ്ങളും അത് തന്നെയാ. നമ്മൾ കൂടുതൽ സഹിച്ചാൽ പെട്ടെന്ന് ഉയർപ്പ് കിട്ടും. ഈശോ സഹിച്ച അതിന്റെയൊക്കെ ഒരു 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 കുഞ്ഞു പോയിന്റ് പോലും സഹിക്കാൻ നമുക്ക് ആർക്കും പറ്റണില്ല. അതാണ് നമുക്ക് ഉയർപ്പ് വൈകണത്, നമ്മൾ ഉയർപ്പിലേക്ക് എത്താൻ വൈകണത്. ഇവിടെ തന്നെ നമുക്ക് ആ ഉയർപ്പ് ഈ ലോക ജീവിതത്തിൽ ആസ്വദിക്കാം. ആ സഹനം പരാതി കൂടാതെ ഒന്ന് സഹിച്ചു നോക്കിയേ, അപ്പൊ തന്നെ ആ നിമിഷം അതിന്റെ ഫലം, അതിന്റെ വിളവെടുപ്പ് നമുക്ക് കിട്ടും. അപ്പൊ ഈ യാത്രയിൽ കടന്നു വന്നിട്ട് പ്രത്യേകിച്ച് നമ്മൾ ആദ്യം ഇവിടുന്ന് പ്രാർത്ഥിച്ച് പോയി വചനം കേട്ടി വചന കൂടാരത്തിൽ കയറിയ നിമിഷം തൊട്ട് ഈ നിമിഷം വരെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഹീലിംഗ്, ഒരു ടച്ചിങ് നമുക്ക് ഈശോയോട് കിട്ടിയിട്ടുണ്ട്. അത് കുരിശിന്റെ വഴിയിൽ കിട്ടിയവരുണ്ട്, ബലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചപ്പോ ചില പുതിയ അനുഭവങ്ങൾ, ഇതുവരെയും അർപ്പിച്ച ബലിമാരിയല്ല ചില പുതിയ അനുഭവങ്ങൾ, അതുപോലെ ജപമാല, ഇന്നത്തെ ജപമാല പ്രാർത്ഥന, നമ്മുടെ കുരിശിന്റെ വഴിയും ജപമാല പ്രാർത്ഥനയും മറ്റുള്ള എല്ലാ കൂട്ടായ്മകളെക്കായും വ്യത്യസ്തമായിട്ട് ഒരു വലിയ സഹനത്തിന്റെ വഴിയാ. ഈശോയുടെ കുരിശിന്റെ വഴി തന്നെയാ നമ്മുടെ കുരിശിന്റെ വഴി. ആ എല്ലാ മക്കളും അതിൽ ശരിക്കും സഹിച്ചു തന്നെ വന്നിട്ടുണ്ട്. അതിന്റെ അനുഭവങ്ങൾ കഴിഞ്ഞ 45 യാത്രയിലും കടന്നു വന്ന മക്കൾക്ക് കിട്ടി. അവരൊക്കെ വലിയൊരു അനുഗ്രഹം അതാ. ഇപ്പോഴും നമുക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഈ കൂട്ടായ്മയിലെ മക്കൾക്ക് വേണ്ടിയിട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കണ മക്കളുണ്ട്, ദേവമാല ചൊല്ലി പ്രാർത്ഥിക്കണ മക്കളുണ്ട്, പലതും സ്പോൺസർ ചെയ്തുണ്ട്. ഇപ്പൊ വരാത്ത മക്കളുകൾ പലതും നമുക്ക് കൊടുത്തയച്ച് അത് ഈ കൂട്ടായ്മയോട് വന്ന് പ്രാർത്ഥിച്ചതിന്റെ അനുഗ്രഹം പ്രാപിച്ച മക്കളുകളാ. അപ്പൊ നിങ്ങളും അതിനുള്ളൊരു മനസ്സ്, പങ്കുവെക്കണ ഒരു മനസ്സ് നമുക്ക് എപ്പോ ലഭിക്കണോ അപ്പൊ നമ്മൾ 100% ഓക്കെ ആയി. പിന്നെ നമ്മൾ വെറുതെ ഈ ആസ്പത്രികളിലും, അല്ലെങ്കിൽ ഇപ്പൊ ജോലി പുറത്തൊക്കെ എനിക്ക് തോന്നുന്ന ഒരു 1.5 കോടി രൂപ ഹാർട്ട് മാറ്റി വയ്ക്കാനൊക്കെ മുടക്കേണ്ടി വന്നേനെ. ആ വലിയ ബാധ്യതയൊന്നും മാറ്റി നിർത്തിക്കുന്നതിന്റെ കാരണം എന്താ? ഈശോയ്ക്ക് വേണ്ടിയിട്ട് മരിക്കുക, ഈശോയ്ക്ക് വേണ്ടിയിട്ട് മരിക്കുക. ഒട്ടും ശക്തി ഉണ്ടായിട്ടല്ല, എന്ത് പ്രവർത്തനത്തിലും ഈശോ കൂടെ ഉണ്ടെങ്കിൽ അത് 100% വിജയമാണെന്ന് വേറെ ഒന്നും നോക്കണ്ട. നമ്മുടെ ബ്രദറിന്റെ ആ ജീവിത സാക്ഷി മാത്രം മതി. അതൊക്കെ നമുക്കും പറ്റാത്തതാണ്. ഈശോനെ കൂട്ടുപിടിച്ചതുകൊണ്ടാണ് അത് മുഴുവൻ വഹിക്കാൻ പറ്റുന്നത്. അതാ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. അല്ലാണ്ട് മരിച്ച ലാസർ ഉയർത്തതല്ല, ലാസർ പിന്നെയും മരിച്ചുപോയി. നമ്മളിൽ ഓരോ മക്കളിലൂടെ ഈശോ പ്രവർത്തിക്കുന്നത് അത്യത്ഭുതങ്ങളാ. അത് നമ്മൾ ആരും മനസ്സിലാക്കണില്ല. കാരണം ഒരു 10-18 വർഷം മുമ്പ് ഹാർട്ട് റീപ്ലാന്റ് ചെയ്യണം, മാറ്റിവെക്കണം, ഇത് കണ്ടിച്ച് മുറിച്ച് കളഞ്ഞ കാറ്റ് കൂട്ടണമെന്നൊക്കെ പറഞ്ഞത് ഇന്നും 100% ആരോഗ്യത്തോടെ ബലഹീനതകളുണ്ടെങ്കിലും ആ നിമിഷങ്ങളൊക്കെ അതിജീവിക്കാനുള്ള ശക്തി കൊടുക്കുന്നത് ആരാ കൊടുക്കണേ? അതാ ഈശോയ്ക്ക് വേണ്ടി നിന്നാൽ നമുക്കൊക്കെ കിട്ടുന്നത്. നമ്മുടെ സഹനങ്ങളൊന്നുമല്ല. ഇനിയും ഏതെങ്കിലും മക്കൾക്ക് സഹനം കിട്ടുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞാൽ പറയും, മാറാൻ ഒരിക്കലും പ്രാർത്ഥിക്കേണ്ട. ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടിയിട്ട് അത് കൊടുക്കുക. ഇപ്പൊ തന്നെ നമ്മുടെ കൂടെ ഇപ്പൊ നമ്മുടെ ഫ്രണ്ട് സീറ്റിലിരിക്കുന്ന ചേട്ടൻ ചേച്ചി ഇപ്പൊ വൈദ്യശാസ്ത്രം
ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ മക്കളാ. അവര് ആ ഒരവസ്ഥ വന്നില്ലെങ്കിൽ ഇപ്പൊ ഞാൻ വെല്ലുവിളിച്ച് പറയണു, ഈ കൂട്ടായ്മയിൽ വണ്ടിയിൽ ഉണ്ടാവൂല, ഉണ്ടാവുക. അതാ അപ്പൊ സഹനം നല്ലതാ ചീത്ത. പിശുന അറിഞ്ഞു, ഇനിയും ഈ രോഗം ഒരു പ്രശ്നമാണോ? നോ, ഇത് നമുക്ക് പ്രശ്നമല്ല. ഈശോനെ അറിയാന്നുള്ളതാണ് ഈ പരമപ്രധാനം. ഈശോ ആഗ്രഹിക്കുന്നത് പോതാ, 10 കുഷ്ഠരോഗികള് ഈശോയുടെ സന്നിധിയിൽ വന്ന് സുഖം പ്രാപിച്ചിട്ട് വേദനയോടെ ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു വിജാതീയ മകൻ മാത്ര തിരിച്ചു വന്ന് നന്ദി പറഞ്ഞോളൂ. 10 പേര് കണ്ട് പ്രാർത്ഥിച്ചു, അവരോട് പറഞ്ഞു നിങ്ങൾ പോയി വൈദ്യനെ കാണിക്കേ, പോണ വഴി 10 പേരും സുഖം പ്രാപിച്ചു. ഒരു വിജാതീയ മകൻ തിരിച്ചു വന്ന് ഈശോനെ കാണും തിരിച്ചു വന്ന് നന്ദി പറഞ്ഞു. ആ ഒരു മനസ്സ് ഈശോയുടെ മക്കൾക്ക് കിട്ടിയില്ല. ക്രിസ്തീയ മക്കളൊക്കെ റൂട്ട് മാറി സൗഖ്യം കിട്ടിപ്പോന്നവന്റെ വഴിക്ക് പോയി. ആ സമയത്ത് ആ ഒരു വിജാതീയൻ വന്ന് നന്ദി പറഞ്ഞത്, ആ ഒരു മനോഭാവം നമ്മളിൽ ഉണ്ടെങ്കിൽ അതാണ് ഇവിടെ നമ്മൾ പറയുന്ന സാക്ഷ്യം. നമ്മളിപ്പോ ഇവിടെ ഈശോയുടെ നാമ മഹത്വത്തിന് വേണ്ടി ഒരു മടിയും വേണ്ട. എന്ത് കൊച്ചു കാര്യമാണെങ്കിലും എനിക്കൊരു അനുഭവം കിട്ടിയെന്ന് നിങ്ങളുടെ മുമ്പിൽ പറയുമ്പോ അത് ഈശോനെ മഹത്വപ്പെടുത്തില്ല. അതിന് ആ മക്കൾക്ക് 100% ഈശോ ഇനിയും എല്ലാ അനുഗ്രഹങ്ങളും വിജയങ്ങളും ഒക്കെ തരും. അത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഈശോയുടെ നാമ മഹത്വത്തിന് വേണ്ടി, മറ്റുള്ളവരുടെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി നമ്മൾ കണ്ടുമുട്ടുന്ന മക്കളിൽ, നമ്മൾ ഏത് ജീവിത സാഹചര്യത്തിലാണെങ്കിലും ഏത് ജീവിത മേഖലയിലാണെങ്കിലും അവിടെ ഈശോയ്ക്ക് സാക്ഷ്യം കൊടുക്കണം. ഞാൻ ഡ്രൈവറാണ്, ട്രാൻസ്പോർട്ടിൽ ഡ്രൈവറായിട്ട് പെൻഷൻ പറ്റിയ ആളാണ്. എന്റെ കൂടെയൊക്കെ ഒരുപിടി കണ്ടക്ടർമാരും യാത്രക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഒരു മകൻ വരെ എന്റെ കൂടെ വന്നിട്ട് അടുത്ത സെക്ഷൻ, ഇപ്പൊ 3 മാസം കഴിയുമ്പോ ഞങ്ങൾക്ക് കണ്ടക്ടർ ഡ്രൈവറും മാറും. എന്റെ കൂടെ വന്നേക്കണ ഒരു മക്കളും മാറിപ്പോവാൻ സമ്മതിച്ചിട്ടില്ല. കാരണം അവരായിട്ട് അവരെ ഈശോയുടെ കരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോ ഏത് അന്നാ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉണ്ടാക്കണ ഏത് സ്റ്റോപ്പിലും നിർത്തി ആളെ കയറ്റണ ഒരു പ്രവണതയായിരുന്നു എന്റെ. ഏത് സ്റ്റോപ്പിലും നിർത്തി ആളെ കയറ്റണ, കൈ കാണിച്ചിട്ട് ആളെ ഒരു സ്റ്റോപ്പിൽ നിർത്താതെ പോയാൽ അതിനെ ഓർത്ത് ഒരുപടി വേദനിച്ച് ഈശോയോട് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സെനിക്കുണ്ടായിരുന്നു. അതപ്പോ നിങ്ങളുടെ മുമ്പിലൊക്കെ നിൽക്കാൻ കാരണം കേട്ടോ, അങ്ങനെ മാപ്പ് ചോദിച്ച് ആ മക്കൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ ഇന്നും 365 ദിവസവും വലിയ അർപ്പണത്തിൽ പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം. നിങ്ങളൊന്ന് ചിന്തിച്ച്, എന്റെ കൂടെ യാത്ര ചെയ്ത എല്ലാ മക്കളെയും ഞാൻ എല്ലാ ബെഡിലും സമർപ്പിക്കും. എന്റെ കൂടെ യാത്ര ചെയ്ത 10 വർഷം ഞാൻ ട്രാൻസ്പോർട്ടിൽ വർക്ക് ചെയ്തപ്പോ എന്റെ കൂടെ യാത്ര ചെയ്ത് എന്റെ മക്കളെ ഒന്ന് സമർപ്പിക്കും. അതാ ദൈവം നമ്മുടെ കരങ്ങളിൽ തന്ന സുരക്ഷിതമായിട്ട് ആ മക്കളെ സ്ഥലത്ത് എത്തിച്ച ആ മക്കളെ ഓർത്ത് ഞാൻ നന്ദി പറയണ്ടേ? വേണ്ടേ? വേണ്ടേ? അതാ പ്രാർത്ഥന എന്ന് പറയണേ. എന്റെ കൂടെ ഇപ്പൊ വർക്ക് ചെയ്ത എല്ലാ കണ്ടക്ടർമാരെയും അവരുടെ ഒരുപടി വേദനയുള്ള അനുഭവങ്ങൾ എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. അതൊക്കെ അന്ന് വെച്ചാൽ അങ്ങനെ ഒരു ബന്ധം.